കോർ കട്ട് ചെയ്ത് പൈപ്പ് ഇറക്കുന്ന ഭാഗത്ത് ഇതുപോലെ കോർ കട്ട് ചെയ്ത് കൊടുത്ത് പൈപ്പ് ഇറക്കി കഴിഞ്ഞിട്ട് ഈ ഒരു അടിഭാഗത്ത്, അതായത് പൈപ്പിൻ്റെ സ്ലാബിൻ്റെ അടിഭാഗത്ത് ടോപ്പിൽ നമുക്ക് GP2 മിക്സ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുക. അതിൻ്റെ അടിഭാഗം ഉണ്ടാവും സ്ലാബിൻ്റെ ഒരു ഭാഗത്ത്. ഇവിടെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ വന്നിട്ടുണ്ട് കോർ പ്ലഗ് ചെയ്യാനുള്ള. ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നമുക്ക് കോർ പ്ലഗ് ചെയ്യുക. അതുപോലെ നല്ല വെള്ളത്തിൽ മിക്സാക്കിയിട്ട് അടിച്ചു കൊടുക്കുക അടിഭാഗം. നല്ലോണം ഇതുപോലെ അടിച്ചതിന് ശേഷം മുകൾ ഭാഗത്ത് നമ്മൾ നേരത്തെ ചെയ്യുന്ന GP2 ഇട്ട് ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം GP2 നല്ല പോലെ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ലീക്ക് വരില്ല. അല്ലാത്തടത്തൊക്കെ ഇങ്ങനെ മഴക്കാലം ആകുമ്പോഴത്തേന് ലീക്ക് ചുമരൊക്കെ ടൈറ്റായിട്ട് ഇങ്ങനെ പൂലൊക്കെ ഇറങ്ങിക്കൊണ്ട് കാണാറുണ്ട്. സംഭവമൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് ഒഴിവാക്കാം. അത്ര ബാക്കി ഇതുപോലെ നല്ലോണം അടിച്ചു കൊടുക്കണം. ലൂസായിട്ട് വേണം ചെയ്യാൻ.